വരൂ, ജ്ഞാനപ്പഴവുമായി നമുക്ക് കൈലാസത്തിലേക്ക് പോകാം. ചൂട ശിവശങ്കര പാർവതി ചന്ദ്രചൂട ശിവശങ്കര പാർവതി സുന്ദരകര ശിവശങ്കര പാർവതി നാരായണ നാരായണ. ശിവഭഗവാനും പാർവതീദേവിക്കും നാരദരുടെ പ്രണാമം. എന്താ നാരദരെ വിശേഷിച്ച്? നാരായണ നാരായണ. എന്താ നാരദരെ കയ്യിൽ മാമ്പഴമാണോ? നാരായണ നാരായണ. ദേവി, ഇത് ജ്ഞാനത്തിന്റെ പഴമാണ്. എങ്കിൽ അതിങ്ങ് തരും നാരദരെ, രണ്ടുപേർക്കുമായി പകുത്തു നൽകാം. ദേവി, ഇത് ആർക്കും പകുത്തു നൽകുവാൻ കഴിയില്ല. നാരദരെ, അതിങ്ങ് തരൂ. പന്തയം ജയിക്കുന്ന ആൾക്ക് മാമ്പഴം നൽകും. ആദ്യം ആരാണോ ലോകം ചുറ്റി വരുന്നത് അയാൾക്ക് ഈ മാമ്പഴം നൽകും. പിതാവേ, ഞാൻ തയ്യാർ. പിതാശ്രീ, ഞാനും തയ്യാർ. മുരുകൻ ഉടൻ തന്നെ തന്റെ വാഹനമായ മയിലുമായി ലോകം ചുറ്റാൻ പുറപ്പെട്ടു. എന്നാൽ ഗണപതിക്ക് തന്റെ വാഹനമായ എലിയെ ഉപയോഗിച്ച് വേഗത്തിൽ ലോകം ചുറ്റുക അസാധ്യമായിരുന്നു. ബുദ്ധിമാനായ ഗണപതി ഒരു തന്ത്രം പ്രയോഗിച്ചു. അദ്ദേഹം തന്റെ മാതാപിതാക്കളായ പരമശിവനെയും പാർവതിയെയും വലം വെച്ച് പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് എന്റെ ലോകം. ഗണപതിയുടെ ഈ ഭക്തിയിലും വിവേകത്തിലും ശിവൻ സന്തുഷ്ടനായി. ജ്ഞാനപ്പഴം ഗണപതിക്ക് നൽകി. ലോകം ചുറ്റി തിരിച്ചെത്തിയ മുരുകൻ മാമ്പഴം നഷ്ടപ്പെട്ടതറിഞ്ഞ് കോപാകുലനായി മാതാപിതാക്കളോടുള്ള ദേഷ്യം കാരണം അദ്ദേഹം കൈലാസം വിട്ട് ദക്ഷിണേന്ത്യയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ അദ്ദേഹം തങ്ങാൻ തിരഞ്ഞെടുത്ത സ്ഥലം ഇന്നത്തെ പഴനിയാണ്. ഇവിടെ എത്തിയ മുരുകൻ ഒരു കുന്നിൻ മുകളിൽ തപസ്സനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ കോപം ശമിപ്പിക്കാൻ ദേവന്മാർ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ നാരദമുനി മാതാപിതാക്കളെ വിവരമറിയിക്കുകയും അവർ പഴനിയിലെത്തുകയും ചെയ്തു. മുരുക, നീ എന്തിനാണ് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയത്? നീ എന്താണോ ആവശ്യപ്പെട്ടത് അത് ഞങ്ങൾ നിനക്ക് നൽകി. ആയതിനാൽ നീ കൈലാസത്തിലേക്ക് മടങ്ങി വരൂ. അല്ലയോ പിതാവേ, ഞാൻ എന്റെ എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ചു. ഇനി ഞാനൊരു സന്യാസിയായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് പഴം നീയെ എന്ന വാക്കുപയോഗിച്ച് മാതാപിതാക്കൾ അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് കൈലാസത്തിലേക്ക് മടങ്ങി. ഈ വാക്കാണ് പിന്നീട് പഴനി എന്ന പേരിന് കാരണമായത്. അങ്ങനെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച മുരുകൻ കൗപീനം മാത്രം ധരിച്ച് ഒരു സന്യാസിയുടെ രൂപത്തിൽ പഴനിമലയിൽ ഇന്നും കുടികൊള്ളുന്നു. ஒலிக்கும் துணை முருகா எனும் நாமங்கள் முன்பு செய்த பலிக்கு துணை அவன் பன்னிரு தோளும் பயந்த தனி வலிக்கு துணை வடிவே
கொடியேறும் செங்கோடன் மயூரம் வண்ணமயிலேறோ என் தங்க வடிவேலோ தந்த முனை காண தினம் முடிவெறுவேனோ செந்தமிழை காக்கும் பேசவல் கொடியானோ எண்ணி பாடும் என்னை கந்தனறிவானோ ஓடிலே வாழ்க்காவடி சுமந்து ஓடினேன் மடு பாலங்கள் கடந்து ஆடினேன் அவன் ஆலயம் முளைத்து பாடினேன் வடிவேலனை நினைத்து ஓடிலே வாழ்க்காவடி சுமந்து ஓடினேன் மடு பாலங்கள் கடந்து ஆடினேன் அவன் ஆலயம் முளைத்து பாடினேன் வடிவேலனை நினைத்து தந்தைக்கு உபதேசம் செய்து சுவாமி மலை ஆழ்பவன் நீ மாம்பழத்தில் கோபம் கொண்டு பழனி மலை ஆண்டவன்